നമസ്കാരം. നമ്മൾ ഹാവൽസിൻ്റെ നോക്കുന്ന ഹെവി വെയ്റ്റ് അൺബോക്സ് കഴിഞ്ഞ ആഴ്ച പരിചയപ്പെട്ടു. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് ഹാവൽസ് അക്വ പ്ലസ് 1.2 ലിറ്റർ കെറ്റിലാണ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് രണ്ട് ഭാഗമായിട്ടാണ് വരുന്നത്. ഒന്ന് അതിൻ്റെ ഇലക്ട്രിക് യൂണിറ്റാണ്, ഇത് കൂടാതെ കെറ്റിലും. ഈ കെറ്റിലിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇത് 1.2 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇത് കൂടാതെ തന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 സ്റ്റീലാണ് വരുന്നത്. ഇത് കൂടാതെ ഡബിൾ വാൾ കെറ്റിൽ എന്ന് അറിയപ്പെടുന്നത്. കാരണം പുറത്ത് ഫൈബർ കോട്ടറുണ്ട്, ഹീറ്റ് ഇട്ടും പുറത്തേക്ക് വരില്ല. ഇതിനകത്ത് വരുന്ന സ്റ്റീൽ എന്ന് പറഞ്ഞാൽ മിക്സിയുടെയൊക്കെ ജാറിന് വരുന്ന സ്റ്റീലാണ് 304 സ്റ്റീൽ. ഇത് 2 വർഷം വാറണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ സ്വിച്ച് ഓൺ ഓഫ് സ്വിച്ചും വിത്ത് ഇൻഡിക്കേറ്ററും ഇവിടെ വരുന്നത്. ഇത് 2 വർഷം വാറണ്ടിയാണ് വരുന്നത്. ഇതിൻ്റെ MRP 3295 രൂപയാണ്. ഫർദർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.